വർണ്ണവ്യത്യാസമുള്ള മയിലുകളെ നമുക്ക് കാണാൻ പറ്റും. വ്യത്യസ്ത സ്പീഷീസുകളിൽപ്പെട്ടതായ പച്ചമയിലിൻ്റെ ആണിനെ കൊണ്ട് ഇവിടെയുള്ള നമ്മുടെ നീലമയിലിൻ്റെ പെണ്ണുമായിട്ട് ഇണ ചേർത്തിട്ട് കാലിഫോർണിയയിലെ കേറ്റ് സ്പാൽഡിങ് പുതിയൊരു ഹൈബ്രിഡ് മയിലിനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് അവരുടെ പേരായിട്ടുള്ള സ്പാൽഡിങ് ചേർത്തുകൊണ്ട് സ്പാൽഡിങ് ഇനം എന്നാണ് ഇപ്പോൾ വിളിക്കുന്നത്. പാവോ മ്യൂട്ടിക്കസിന് പാവോ ക്രിസ്റ്റാറ്റസിലുണ്ടായ കുഞ്ഞ്. നമ്മുടെ ഇവിടെയുള്ള മയിലുകളിൽ തന്നെ ആണിനും പെണ്ണിനും തമ്മിൽ രൂപത്തിലും വലിപ്പത്തിലും വർണ്ണഭംഗിയിലും ഒക്കെ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്.